വിദംശം വിഭും നിർമ്മലം നിർവികൽപം നിരീകം നിരാകാരമോങ്കാരഗമ്യം ഗുണാതീതമവ്യക്തമേകം ദുരീയം പരം ബ്രഹ്മയം വേദ തസ്മൈ നമസ്തേ. വിശുദ്ധം ശിവം ശാന്തമാദ്യന്തശൂന്യം ജഗജ്ജീവനം ജ്യോതിരാനന്ദരൂപം അതിഗ്ദേശകാലവ്യവച്ഛേദനീയം ത്രയീവക്തിയം വേദ തസ്മൈ നമസ്തേ. മഹായോഗപീഠേ പരിഭ്രാജമാനേ ധരണ്യാദിതത്വാത്മകേ ശക്തിയുക്തേ ഗുണാഹസ്കരേ വന്യബിംബാർഗമധ്യേ സമാസീനമോങ്കർണികേഷ്ടാക്ഷരാബ്ജേ സമാനോദിതാനേക സൂര്യേന്ദുകോടി പ്രഭാപൂരതുല്യം ദുതിം ദുന്നരീക്ഷം ന ശീതം ന ശോഷ്ണം സുവർണാവതാതം പ്രസന്നം സദാനന്ദസംവിൽസ്വരൂപം സുനാസാപുടം സുന്ദരഭ്രൂലലാടം കിരീടോജിതാകുഞ്ചിതസ്നിഗ്ധകേശം പുരൽകുണ്ടരീകാഭിരാമായദാക്ഷം സമുത്ഫുല്ലരത്നപ്രസൂനാവതംസം ലസൽകുണ്ടലാമൃഷ്ടഗണ്ഡസ്ഥലാന്തം ജപാരാഗചോരാതരം ജാരുഹാസം അളിവ്യാകുലാമോദിമന്ദാരമാലം മഹോരസ്ഫുരൽ കൗസ്തുഭോദാരഹാരം സുരത്നാങ്കിതൈരന്വിതം ബാഹുദണ്ഡൈ ചതുർഭിച്ചലൽ കങ്കണാലങ്കൃതാഗ്രേ ഉദാരോദാരാലങ്കൃതം പീതവസ്ത്രം പതദ്വന്ന നിർദൂത പത്മാഭിരാമം സ്വഭക്തേഷു സന്ദർശിതാകാരമേവം സദാ ഭാവയൻ സന്നിരുദ്ധേന്ദ്രിയാശ്വ ദുരാപം നരോ യാതി സംസാരപാരം പരസ്മൈ പരേഭ്യോപി തസ്മൈ നമസ്തേ. ശ്രിയാശാദകുംഭ ദ്യുതിസ്നിഗ്ധകാന്ത്യാദരണ്യാചതുർവാദളശ്യാമളാംഗ കളത്രത്വേനാമുനാദോഷിതായ ത്രിലോകീഗൃഹസ്ഥായ വിഷ്ണോ നമസ്തേ. ശരീരം കളത്രം സുതം ബന്ധുവർഗം വയസ്യം ധനം സത്മഭൃത്യം ഭുവഞ്ച സമസ്തം പരിത്യജ്യ കഷ്ടമേകോ ഗമിഷ്യാമി ദുഃഖേന ദൂരം കിലാഹം ജരേയം വിശാജീവഹ ജീവതോ മേ മൃജാമസ്തി രക്തം ച മാംസം ബലം ച അഹോ ദേവസീദാമി ദീനാനുകമ്പിൻ കിമദ്യാമി ഹന്തദ്വയോപാസിതവ്യം കഫവ്യാഗദോഷൽപണശ്വാസവേഗാവേദാ വിസ്ഫുരഃ സർവമർമാസ്തി ബന്ധാം വിചിന്യാഹമന്ത്യാം അസഹ്യാമവസ്ഥാം ബിഭേമി പ്രഭോഗിം കരോമി പ്രസീദ. ലവന്നച്യുതാനന്ദ ഗോവിന്ദ വിഷ്ണോ മുരാരേ ഹരേ നാഥ നാരായണേതി യദാനുസ്മരിഷ്യാമി ഭക്ത്യാ ഭവന്തം തദാ മേ ദയാശീലദേവ പ്രസീദ. കൃപാലോ ഹരേ കേശവാശേഷഹേതോ ജഗന്നാഥ നാരായണാനന്ദ വിഷ്ണു നമസ്തുഭ്യമിത്യാലബന്ധം മുദാ മാം ഗുരുശ്രീപദേ ത്വൽപദാംബോജഭക്തം. നമോ വിഷ്ണവേ വാസുദേവായ തുഭ്യം നമോ നാരസിംഹായ ശേഷായ തുഭ്യം നമഃകാലരൂപായ സംഹാരകർത്രേ നമസ്തേ വരാഹായ ഭൂയോ നമസ്തേ. നമസ്തേ നമസ്തേ ജഗന്നാഥ വിഷ്ണു നമസ്തേ നമസ്തേ ഗദാചക്രവാണേ നമസ്തേ നമസ്തേ പ്രപന്നാർത്തിഹാരിൻ സമസ്താപരാധം ശമസ്വാഖിലേശ. മുഖേ മന്ദഹാസം നഗേ ചന്ദ്രഭാസം കരേ ചാരുചക്രം സുരേശാഭിവന്ദ്യം ഭുജംഗേ ശയാനം ഭജേ പത്മനാഭം ഹരേരന്യദൈവം നമന്യേ നമന്യേ. ഭുജംഗപ്രയാതം പടേത്യസ്സു ഭക്ത്യാ സമാദായ ചിത്തേ ഭവന്തം മുരാരേ സമോഹം വിഹായാശീഷ്മൽ പ്രസാദാത് സമാശ്രിത്യ യോഗം പ്രജത്തച്യുതം ത്വാം.